കേരളത്തെ ഞെട്ടിച്ച സ്വർണ്ണക്കടത്ത് കേസ് അതിന്റെ യഥാർത്ഥ മെറിറ്റിൽ നിന്ന് വഴിമാറി പോവുകയാണ്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് രാജ്യദ്രോഹത്തിനായി ഉപയോഗിച്ചു എന്നുള്ള ആരോപണം ശക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ അന്വേഷണ ഏജൻസി തന്നെ ഈ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായത്. എവിടെ നിന്ന് വരുന്നു എവിടേക്ക് പോകുന്നു എന്നുള്ള അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ പരിധിയിലുള്ളത്. പക്ഷേ ഇപ്പോഴും ഈ അന്വേഷണം രാഷ്ട്രീയമായ ചില കേന്ദ്രങ്ങളെ മാത്രം ചുറ്റിപ്പറ്റി അവിടെയും ഇവിടെയും ഒക്കെ നിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ദുബായിൽ നിന്ന് ഈ സ്വർണ്ണത്തിന്റെ പാഴ്സലുകൾ എത്തിയതെങ്ങനെ അതിന് നേതൃത്വം നൽകിയ ശക്തികൾ ഏതൊക്കെ എന്നൊക്കെ തുടക്കത്തിൽ സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിനോ ആ തരത്തിൽ ഇതിന്റെ യഥാർത്ഥ ശക്തികൾ എവിടെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് തിരിച്ചറിയാനുള്ള നീക്കം നമ്മൾ മറന്നുപോയതുപോലെ തോന്നുന്നു. പിന്നീട് ഈ സ്വർണം എത്തുന്നത് എവിടേക്ക് അതെന്തിനു വേണ്ടിയൊക്കെ വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇനി എത്ര നാൾ കാത്തിരുന്നാൽ കിട്ടും എന്ന സംശയം ബാക്കിയാകുന്നു. കാരണം അന്വേഷണവും അതിന്റെ മേലുള്ള വലിയ പ്രചരണങ്ങളും ഒക്കെ സംസ്ഥാനത്തെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് മാറിപ്പോയിരിക്കുന്നു എന്ന് ചുരുക്കം. അതിന്റെ ഭാഗമായി തന്നെയാണ് ജലീലിനെതിരായിട്ടുള്ള നീക്കം ഇപ്പോൾ കേരളത്തിലെ ഒരു വലിയ രാഷ്ട്രീയ വിവാദമായി നിൽക്കുന്നത്. അങ്ങനെ ജലീലിനെതിരായിട്ടുള്ള ആരോപണം അതിശക്തമായി ഉയർന്നു നിൽക്കുമ്പോൾ തന്നെ അത് മതപരമായ നിറമുള്ള ഒന്നുകൂടിയായി മാറുകയാണ്. യഥാർത്ഥത്തിൽ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അതിന്റെ യഥാർത്ഥ മെരിറ്റിൽ നിന്നൊക്കെ മാറി വർഗീയമായ നിലയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്ന് ചുരുക്കം. ജലീലിനെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിൽ ബി ജെ പിക്കാർ ഉറക്ക മുദ്രാവാക്യം വിളിക്കുന്നത് ഭീകരരുടെ പാഠപുസ്തകമായ ഖുറാൻ എന്നാണ്. ഇപ്പോഴും മുസ്ലിങ്ങൾ ബി ജെ പിക്കാർക്ക് ഭീകരരും അവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ഖുറാൻ ഭീകരരുടെ പാഠപുസ്തകവുമാണ്. അത് ഇപ്പോൾ മാത്രമല്ല, നേരത്തെയും സംഘപരിവാറിന് ഖുറാൻ എന്ന് കേൾക്കുമ്പോൾ ഹാനിലകമായിരുന്നു, മുസ്ലിം എന്ന് കേൾക്കുമ്പോൾ ഒരു ഇഷ്ടക്കേട് ഉണ്ടായിരുന്നു. ചില മുസ്ലിങ്ങളൊക്കെ തങ്ങളുടെ കൂടെ ഉണ്ട് എങ്കിൽ പോലും മുസ്ലിമിനോട് ഹിന്ദുത്വ അജണ്ടയുമായി നടക്കുന്ന അവർക്കുള്ള പക പകൽ പോലെ വ്യക്തമായ ഒന്ന്. അതിനെ വളരെ കൃത്യമായി ഈ വിഷയത്തിലും കൂട്ടിച്ചേർക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. അങ്ങനെ ബി ജെ പി ഇതിനെ വർഗീയമായി മുതലെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് തിരിച്ചറിവിൽ നിന്ന് ജലീലും സി പി എമ്മും ഒക്കെ തങ്ങളുടെ പ്രതിരോധവും ആ വഴിക്ക് തന്നെ കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലെത്തി. അതുകൊണ്ടാണ് ജലീല് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ കൂട്ടുപിടിച്ച് തൻ്റെ പ്രതിരോധത്തിനുള്ള ആയുധമൊരുക്കിയത്. താൻ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ മറവിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയെന്നുള്ള ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുമ്പോൾ അതിനോടൊപ്പം നിൽക്കാനാകുമോ പാണക്കാട് തങ്ങൾക്ക് എന്നുള്ള ചോദ്യം ജലീൽ ഉയർത്തിയത് അതുകൊണ്ടാണ്. സ്വാഭാവികമായി മുസ്ലിം സമുദായത്തിൻ്റേത് എന്നറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയിൽ വിശുദ്ധ ഗ്രന്ഥത്തെ അതിവിടെ കൊണ്ടുവന്നതിനെ അത് വിതരണം ചെയ്യാൻ തീരുമാനിച്ചതിനെ അവർ തള്ളിപ്പറയുമോ എന്ന പ്രസക്തമായ ചോദ്യമാണ് ജലീൽ ഉന്നയിച്ചത്. ലീഗിനെ ആപ്പിലാക്കുന്ന ചോദ്യം. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ ഒരു വ്യക്തമായ മറുപടി നൽകാൻ ലീഗിന് സാധിക്കുകയുമില്ല. നിയമപരമായ വഴികളിലൂടെയല്ല ഖുറാൻ ഇന്ത്യയിലെത്തിയത് കേരളത്തിലെത്തിയത് എന്നും അത് ജലീലിൻ്റെ സാന്നിധ്യത്തിൽ വിതരണം ചെയ്തത് പ്രോട്ടോക്കോളിൻ്റെ ലംഘനമാണ് എന്നുമൊക്കെ ആരോപണങ്ങൾ ഉയർന്നു നിൽക്കുന്നതിനിടയിലും ആ മതഗ്രന്ഥത്തെ പിടിച്ച് ഒരു വിവാദത്തിലേക്ക് പോകാൻ ലീഗിന് സാധിക്കില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ആരോപണങ്ങളാണ് യഥാർത്ഥത്തിൽ ജലീലും സി പി എം ഉന്നയിക്കുന്നത്. സി പി എം ആണെങ്കിൽ അതിനെ ആ തരത്തിലുള്ള ഒരു വലിയ രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കാട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ സൂചനയുമായി സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ദേശാഭിമാനിയിൽ ലേഖനം എഴുതിയിരിക്കുന്നു. ഖുറാനെ അവഹേളിക്കാനുള്ള നീക്കം നടക്കുന്നു എന്ന് ബി ജെ പി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സി പി എം ആണ് ഖുറാനെ ഉപയോഗിച്ച് വർഗീയമായി ഈ വിഷയത്തെ വഴി തിരിച്ചുവിടാൻ ശ്രമിക്കുന്നത് എന്ന്. എന്തായാലും സി പി എമ്മും ബി ജെ പിയും ഈ വിഷയത്തെ വർഗീയമായി കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞു. സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ യഥാർത്ഥ മെരിറ്റുകളിൽ നിന്ന് മാറി
സ്വർണ്ണ കള്ളക്കടത്ത് ഖുർആൻ കേന്ദ്രീകൃതമാവുകയും അത് ഒരു സമുദായത്തെ ഉന്നം വെച്ചുള്ള ആരോപണ ആരോപണങ്ങളുടെ വേദിയായി മാറുകയും ചെയ്യുന്നു എന്തായാലും കേരള രാഷ്ട്രീയത്തിനും ശോഭനമല്ല നമ്മൾ യഥാർത്ഥത്തിൽ ഉത്തരം തേടുന്ന സ്വർണ്ണ കള്ളക്കടത്തിന്റെ യഥാർത്ഥ കണ്ണികൾ ഏത് എന്നതിലേക്ക് എത്തുന്നതിനും ഹിതകരമാകില്ല।